നമസ്കാരം ഫുട്ബോൾ ഫാൻസ്, വെൽക്കം ബാക്ക് ടു ഫുട്ബോളേഴ്സ് ലൈവ്. വെൽക്കം ടു ദ റിവ്യൂ ഓഫ് ആർസണൽ വേഴ്സസ് വുൾഫ്സ് അല്ലെങ്കിൽ അഥവാ വുൾവർഹാംപ്ടൺ. 2-1 ഡൈയിങ് മിനിറ്റ്, ഏകദേശം ലാസ്റ്റ് മിനിറ്റിൽ ആർസണൽ ഗോൾ അടിച്ച് 2-1 ജയം കരസ്ഥമാക്കി ആക്കിയിരിക്കുകയാണ്. അതോടെ തന്റെ ടോപ്പ് 4 ചാൻസസ് കുറച്ചും കൂടെ ശക്തമാക്കിയിരിക്കുകയാണ്. ആൻഡ് നമ്മളിപ്പോഴത്തെ പ്രീമിയർ ലീഗ് ടേബിളിലേക്ക് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർസണൽ ഇസ് 45 points, 1 point ബിഹൈൻഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഹൂസ് അറ്റ് 46 points. പക്ഷേ യുണൈറ്റഡ് ഹാസ് എ ഗെയിം ഇൻ ഹാൻഡ്. ഏപ്രിൽ 23 മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ആർസണൽ ഒരു മത്സരം ഉണ്ടാവും. അത്രയും വരെ പോണ്ടി വരില്ല, പക്ഷെ എന്നാലും അതൊരു ടോപ്പ് 4 ബാറ്റിൽ തന്നെയാവും. ആൻഡ് റൈറ്റ് നൗ ഒരു പക്ഷേ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കുന്നത് ആർസണൽ തന്നെയാണ്. രസകരമായ കാര്യം അതല്ല, ആർസണൽ അടുത്ത കളി ജയിച്ചു കഴിഞ്ഞാൽ ദിൽ ബി ജസ്റ്റ് 2 points ബിഹൈൻഡ് ചെൽസി. 50 പോയിന്റ് നിൽക്കുകയാണ്. ആൻഡ് രണ്ടുപേരും സെയിം മത്സരം പോയിന്റ്സിൽ തന്നെ എത്തും. ടോപ്പ് 4 ചാൻസസ് ലുക്സ് ക്ലോസർ ഫോർ ആർസണൽ കമ്പയർഡ് ടു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആൻഡ് വെസ്റ്റ് ഹാം. ആൻഡ് പ്രോബബ്ലി ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആർസണലിനാണ് ടോപ്പ് 4 കിട്ടാനുള്ള സാധ്യത നോക്കുന്നു. ഞാൻ ടോപ്പ് 4 ബാറ്റിലിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഗെയിമിലേക്ക് വരാണെങ്കിൽ ഇറ്റ് വാസ് കംപ്ലീറ്റ്ലി ആർസണൽ. അവരുടെ എക്സ്പെക്ടഡ് ഗോൾ വാസ് 2.7, വൂൾവർഹാംപ്ടന്റെ 1.0. അറ്റാക്ക് ആഫ്റ്റർ അറ്റാക്ക്. ആൻഡ് ഫസ്റ്റ് ഗോൾ ശരിക്കും പറഞ്ഞാൽ മാർട്ടിനെല്ലിയുടെ ഒരു വളരെ പുവർ ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു. നൗ താന്റെ ബോഡി ഗോൾ കീപ്പറിന്റെ സൈഡിലേക്ക് നിൽക്കുകയാണ്. കോർണറിൽ ഏകദേശം തന്റെ കോർണറിൽ വന്ന് നിൽക്കുകയാണ്. ആൻഡ് പാസ് കൊടുക്കുന്ന നേരെ കീപ്പറിന് പാസ് കൊടുക്കുന്ന പകരം ഒരു ഡയഗണൽ പാസ് കൊടുത്തിരിക്കുകയാണ്. അത് നേരെ വൂൾവർഹാംപ്ടന്റെ പ്ലെയർ എടുക്കൂ, നല്ലോണം ബീറ്റ് ചെയ്തു. കൂൾ ആൻഡ് കാം ഫിനിഷ് 1-0. പിന്നെ അറ്റാക്ക് ആഫ്റ്റർ അറ്റാക്ക് എല്ലാവർക്കും ചാൻസസ് കിട്ടിക്കൊണ്ടിരുന്നു. ലക്കാസെറ്റിന് ചാൻസസ് കിട്ടിക്കൊണ്ടിരുന്നു. ബട്ട് ഫൈനലി ദ സബ്സ്റ്റിറ്റ്യൂഷൻ നിക്കറ്റ ആൻഡ് പെപ്പെ, ഇവർ രണ്ടുപേരും കൂടെ കമ്പൈൻ ചെയ്തിട്ട് പെപ്പയുടെ ഒരു ബ്യൂട്ടിഫുൾ ഗോൾ, ഒരു പെനൽറ്റി ബോക്സിലേക്ക് ഉള്ളിലേക്ക് കയറി വന്നു. പെപ്പയ്ക്ക് ലേ ഓഫ് ചെയ്യുന്നു. പെപ്പെ ബോൾ എടുത്ത് കൺട്രോൾ ചെയ്ത് ടേൺ ചെയ്ത് ഷൂട്ട് ചെയ്യുന്നു. 1-1 ഡ്രോ. ആൻഡ് ആർസണൽ ആണ് ശരിക്കും പറഞ്ഞാൽ ജയിക്കണം എന്ന് പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വൂൾവർഹാംപ്ടൺ ആ ഒരു സമയമായപ്പോഴത്തേക്കും ശരി മതി, നമുക്കൊരു ജയിക്കാൻ പക്ഷേ ഡ്രോ പിടിക്കാന്നുള്ളത്. കാരണം 1-1 ആയി കഴിഞ്ഞപ്പോഴത്തേക്കും 81 മിനിറ്റ് എങ്ങാണ്ടായി. പിന്നെ ഏകദേശം ഒരു 10-12 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ 6 മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുക്കുകയുണ്ടായിരുന്നു. ആൻഡ് അതിൽ 6ാമത്തെ മിനിറ്റിലാണ് ശരിക്കും പറഞ്ഞാൽ ലാക്കാസെറ്റിന് ഒരു ഷോട്ട് എടുക്കാൻ ചാൻസ് കിട്ടുന്നത്. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈറ്റ് ആംഗിളിൽ നിന്ന് ലാക്കാസെറ്റ് ഷോട്ട് എടുക്കുന്നു. ഗോൾ കീപ്പർ കൈ പൊക്കി തടുത്തിട്ട് ആ തടുക്കുന്നത് ഡിഫ്ലക്ട് ചെയ്തിട്ടാണ് പോസ്റ്റിനുള്ളിലേക്ക് പോയത്. ആ ഗോൾ കീപ്പർ അത് തടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ അത് പോസ്റ്റിന്റെ പുറത്തേക്ക് പോയേനെ. സോ ഒരു ഗോൾ കീപ്പിംഗ് എറർ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം ശരിക്കും പറഞ്ഞാൽ ആ ഗോളിന്. പക്ഷെ മാച്ചിന്റെ പെർഫോമൻസ് ഓവറോൾ ഗെയിം നോക്കിക്കഴിഞ്ഞാലും ആർസണൽ ഒരു കണക്കിന് ഡിസേർവ് ടു വിൻ. ആർട്ടേറ്റ ഈസ് ഫൈനലി ബ്രിങ്ങിങ് എ ടീം ടുഗദർ. കുറച്ച് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആർസണലിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ 3 മത്സരങ്ങൾ ജയമായിരുന്നു. അതിന് മുമ്പ് ഒരു ഡ്രോ, അതിന് മുമ്പ് ഒരു ലോസ്. നൗ എളുപ്പമല്ല ടോപ്പ് 4ലേക്ക്. ഇതിൽ ഏതെങ്കിലും ഒരു കളി ഒരു ഫോം ഔട്ട് ആവാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്, അതിന്റെ ഒരു റിസ്ക് ഉണ്ട്. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇൻ ഗെയിം കയ്യിലുണ്ടായിട്ട് ഏറ്റവും മുതലെടുത്ത ടീം തന്നെയാണ് ആർസണൽ. നേരെ മറിച്ച് അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ടോട്ടനം അതൊട്ടും തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. ടോട്ടനം ഇനിയും ശരിക്കും പറഞ്ഞാൽ ഒരു കളിയുണ്ട്, പക്ഷേ ദേ ആർ നൗ അറ്റ് 39 points. അവർ ഇച്ചിരി കഷ്ടപ്പെടും ശരിക്കും പറഞ്ഞാൽ ടോപ്പ് 4ലേക്ക് എത്താൻ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കാൻ നേരത്തെ അവർക്ക് ഒരുപാട് മത്സരങ്ങൾ കയ്യിലുണ്ടായിരുന്നു, അവരത് യൂട്ടിലൈസ് ചെയ്തില്ല. ആർസണൽ ഓൺ ദി അതർ ഹാൻഡ് യൂട്ടിലൈസ് ചെയ്തു, നല്ല കളി കളിച്ചു വുൾഫ്സിനെതിരെ. ഇത് തന്നെ ഒരു കോൺഫിഡൻസ് പുലർത്തുന്ന ഒരു കാര്യമാണ് അടുത്ത മത്സരത്തിലേക്ക് പോകുമ്പോഴത്തേക്കും. ആൻഡ് ഈ സീസൺ ഡെഫിനറ്റ്ലി ഒരു ടോപ്പ് 4 എന്തെന്നാലും ആർസണൽ വാശിയേറി തന്നെ മത്സരിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു. സോ ഇറ്റ് വിൽ ബി എ വെരി ക്ലോസ്ലി ഫോട്ട് ടോപ്പ് 4 ബാറ്റിൽ ദിസ് സീസൺ. അതിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഡു ലെറ്റ് മീ നോ യുവർ തോട്ട്സ് ആർസണലിന്റെ മത്സരത്തിനെ കുറിച്ച് ഇൻ ദ കമന്റ് സെക്ഷൻ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. സൈനിങ് ഓഫ്. SK മറക്കണ്ട, ഫുട്ബോൾ ഇസ് ലൈഫ്.